ഡിസ്പ്ലേ ഗ്ലാസ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫോൺ സർവീസിന് വന്നിട്ടുണ്ട്. ഈ ഫോണിൻ്റെ മോഡൽ പോക്കോ M2 എന്ന മോഡലാണ്. ഇതിൻ്റെ ഡിസ്പ്ലേ ഫുൾ വർക്കിംഗ് കണ്ടീഷനാണ്. പക്ഷേ ഇതിൻ്റെ മെയിൻ ഡിസ്പ്ലേ ഗ്ലാസ് പൊട്ടിപ്പോയിട്ടുണ്ട്. നമ്മളിത് ജസ്റ്റ് മറ്റേ ഹീറ്റ് സെപ്പറേറ്റിംഗ് മെഷീനിൽ വെച്ചിട്ട് ഈ ഫ്രെയിമിൽ നിന്നും ആദ്യം കോംബോ സെപ്പറേറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ കോംബോ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഹീറ്റ് സെപ്പറേറ്റിംഗ് മെഷീനിൽ വെച്ചിട്ട് ഇതിൻ്റെ പൊട്ടിയ ഗ്ലാസ് സെപ്പറേറ്റ് ചെയ്യണം. സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലുള്ള ഇനി പഴയ OCA ഗ്ലൂ എല്ലാം റിമൂവ് ചെയ്തതിന് ശേഷം ഡിസ്പ്ലേ നല്ലോണം ക്ലീൻ ചെയ്യണം. അപ്പോൾ OCA റിമൂവ് ചെയ്തിട്ട് ഇതാണ് നമ്മുടെ പുതിയ ഗ്ലാസ് ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് ഫോണിൽ സെറ്റ് ചെയ്തിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. പുതിയ ഗ്ലാസ് എല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫോണിലിട്ടിട്ട് ഡിസ്പ്ലേ വർക്കിംഗ് ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, നമ്മുടെ ഫോണിൽ പൊട്ടിയ ഗ്ലാസ് മാറിയിട്ടുണ്ട്. ഫോണിൽ കംപ്ലൈൻറ്റ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ റിപ്പയർ വീഡിയോസ് കാണാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു.